ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ നമോ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഈസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിതില് ഇന്ന് 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. 9ാമത്തെ അധ്യായത്തിന്റെ പേരാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി നമ്മൾ കണ്ടു. ഇന്നലെ എന്താണ് 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്? മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ് അതിൽ മെയിൻ ആയിട്ട് പറഞ്ഞ പോയിന്റ് അല്ലെ. മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പിന്നെ ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകുന്നത്. പിന്നെ ഭൗതിക ലോകത്തില് എല്ലാവരും പിന്തുട്ടെന്ന് പറഞ്ഞു. ജനന മരണങ്ങൾ ഉള്ളതാണെന്ന് പറഞ്ഞു. ബ്രഹ്മലോകത്തെ കുറിച്ച് ബ്രഹ്മലോകം, പിന്നെ സത്യലോകം സത്യലോകത്ത് പറയും. അവിടെയൊക്കെ എന്തുണ്ട്? അവർക്കൊക്കെ ജനന ജനന മരണങ്ങൾ ഇല്ലാത്തതാണ് ഭഗവാന്റെ ലോകമെന്നും നമുക്ക് പറഞ്ഞത്. അങ്ങനെയാണ് ഇന്നലെ 8ാമത്തെ അധ്യായം അവസാനിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ഇന്ന് 9ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ എന്ന് വെച്ചാൽ എന്താണ്? വിദ്യകൾ എന്ന് പറഞ്ഞാൽ വിദ്യ എന്ന് വെച്ചാൽ അറിവുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വിദ്യ എന്ന് വെച്ചാൽ എന്താണ് പറയാ? നമുക്ക് പ്രവൃത്തി എന്നും കൂടി പറയല്ലേ. നമ്മള് ഒരു പറയില്ലേ നമ്മള് വിദ്യകൾ എന്ന്. അപ്പൊ രാജവിദ്യ എന്ന് വെച്ചാല് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലെ രാജാവ്. അതുപോലെ തന്നെ രാജഗുഹ്യം എന്ന് വെച്ചാൽ എന്താണ്? രഹസ്യമായിട്ടുള്ള കാര്യം. രഹസ്യം. രാജഗുഹ്യം എന്ന് വെച്ചാൽ എന്താണ്? രഹസ്യങ്ങളിൽ ഏറ്റവും രഹസ്യമായിട്ടുള്ളത്. അപ്പൊ ചെയ്യുന്ന പ്രവർത്തികളിൽ ഏറ്റവും രാജാവായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായതും രഹസ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ് ഇതിൽ പറയുന്നത്, ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. ഏറ്റവും രഹസ്യമായ കാര്യം, ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. എന്തിനെ കുറിച്ചായിരിക്കും പറഞ്ഞു തരുന്നത്? ഇപ്പൊ ഇത്രയും അധ്യായങ്ങളിൽ വെച്ചിട്ട് നമുക്ക് മനസ്സിലായത് എന്താണ്? ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം എന്താണ് ചെയ്യേണ്ടത്? ഭക്തി ചെയ്യണം. ഭക്തി കർമ്മം എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യല്ലേ. ഭക്തി, നാമജപം, ഹരിനാമ കീർത്തനം, പിന്നെ കർമ്മം എങ്ങനെ ചെയ്യണം? ഭക്തിയുത സേവനത്തിലൂടെ കർമ്മം ചെയ്യണം. ഭക്തിയുത സേവനത്തിലൂടെ സമർപ്പിച്ച് ചെയ്യണം.
ഇതിനെല്ലാത്തിനും കൂടി നമുക്കിപ്പോൾ ഒരു കാര്യം പറയാം. എന്ത്? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം, ഭക്തിയുത സേവനം ചെയ്യാം അല്ലെ? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. എല്ലാം നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ രാജവിദ്യ രാജഗുഹ്യ യോഗം, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ്, ഏറ്റവും രഹസ്യമായ അറിവാണ് ഇവിടെ ഭഗവാൻ കൊടുക്കുന്നത്. അപ്പൊ അത്രയും ശ്രേഷ്ഠമായ ഒരു അധ്യായമാണ്, പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിത്. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് ആണ് ഭഗവാൻ ഇവിടെ കൊടുക്കുന്നത്. അത് എന്താണ് നമുക്ക് നോക്കാം. ശ്ലോകങ്ങൾ ഇതിൽ കൊടുത്തിട്ടുള്ള കുറവാണ്, കാരണം പ്രധാനപ്പെട്ട അധ്യായം ആയതുകൊണ്ട് കുറെ ഇതിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അർത്ഥം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചിലത് നമുക്ക് വായിച്ചു പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇദം തൂതേ ഗുഹ്യതമം പ്രവീക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ഭഗവാൻ പറഞ്ഞു, ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. ഇപ്പൊ ഭഗവാൻ പറയാണ് ഇവിടെ അർജുനന്റെ അടുത്ത്, നീ ഒരിക്കലും എന്നിൽ എന്തായിട്ടില്ല, അസൂയ നിനക്ക് വന്നിട്ടില്ല എന്നോട് ഒരിക്കലും. അതുകൊണ്ട് ഞാൻ നിനക്ക് അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്തുണ്ടാവില്ല? ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കുമെന്നാ പറഞ്ഞപ്പോ ഭഗവാനെ കുറിച്ച് ഓരോ അധ്യായങ്ങളിൽ ഇപ്പൊ ഭഗവാൻ പറഞ്ഞു വരായിരുന്നു അല്ലെ? നമുക്കറിയാം ഭഗവാനെ കുറിച്ച് കുറെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞു. ഭൗതിക പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള ഭഗവാന്റെ അവതാരങ്ങൾ വന്നതൊക്കെ നമ്മൾ ഇങ്ങനെ പറഞ്ഞു. ഓരോ അധ്യായങ്ങളും അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാന്റെ 4ാമത്തെ അധ്യായത്തിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞു. ഓരോ അധ്യായത്തിലും ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും, ഭഗവാൻ പറയും തോറും അർജുനന് ഭഗവാനോട് ഒരിക്കലും എന്ത് വന്നിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും ഭഗവാനോടുള്ള ഭക്തി അർജുനന് കൂടിക്കൊണ്ടിരുന്നു എന്നല്ലാതെ ഒരിക്കൽ പോലും ഭഗവാനോട് അർജുനന് അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇപ്പോ ഏറ്റവും രഹസ്യമായ, അതീവ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനവും അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് തെരഞ്ഞെടുത്തത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഗുണമുള്ളത്? ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട്, ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് ആർക്ക് സാധിക്കും? അർജുനന് സാധിക്കും. അപ്പൊ അതാണ് ഈ ജ്ഞാനം. ഈ ജ്ഞാനത്തെ കുറിച്ച്, ഈ ജ്ഞാനമാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. എന്ന് പറയുന്നത് ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്തോ മോക്ഷസേ. ജ്ഞാനവും വിജ്ഞാനവും അത് രണ്ടും ഭഗവാൻ ഇവിടെ ആർക്ക് കൊടുക്കാണ്? അർജുനന് പറഞ്ഞു കൊടുക്കാണ് ചെയ്യുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസൂകും കർതുമവ്യയം. ഇനി എന്താ പറയണത്? രാജവിദ്യ, ഈ ജ്ഞാനം എങ്ങനെയുള്ളതാണ്? രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. അപ്പോ ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും ഏറ്റവും പവിത്രമായിട്ടുള്ളതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. അപ്പൊ നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ഇത് എങ്ങനെയാണ്? ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. അപ്പോ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ഫലം കാണാണത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കാണത്. അതുകൊണ്ട് തന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണിത്. അപ്പൊ ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായിട്ടുള്ളതും ഏറ്റവും പവിത്രമായിട്ടുള്ളതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. അപ്പൊ ശാശ്വതമായിട്ടും സന്തോഷത്തോടെയും ചെയ്യാവുന്നതുമാണിത് ഈ പറഞ്ഞ കാര്യം. രാജവിദ്യ രാജഗുഹ്യം, രാജവിദ്യയാണത്, രാജഗുഹ്യം രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതുമാണ് പറയുന്നത്. അത് എങ്ങനെയാണ് പറഞ്ഞത്? നേരിട്ട് പ്രത്യക്ഷാവഗമം ധർമ്മം എന്നാണ്. പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? അതിന്റെ ഫലം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. അത് സന്തോഷത്തോടെ ശാശ്വതമായിട്ടും ചെയ്യാനായിട്ട് സാധിക്കുന്നതുമാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അപ്പൊ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണെന്നുള്ളത് നമുക്ക് അതിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തിലാണ് പറയുന്നത്. മൂന്നാമത്തിൽ എന്താ പറയുന്നത് ഇവിടെ? അശ്രദ്ധധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവർത്മിനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക്, അപ്പൊ എന്തിനെ കുറിച്ച് ഇവിടെ പറയണത്? ഭക്തിയുത സേവനത്തെ കുറിച്ച്. അപ്പൊ ആ കാര്യത്തെ കുറിച്ച് പറയാണ്. എന്തിനെ കുറിച്ച് അപ്പൊ ഈ പറഞ്ഞു വന്നത്?
ഈ രാജവിദ്യ രാജഗുഹ്യം എന്ന് പറഞ്ഞത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. ആ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ പറഞ്ഞത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് തന്നെ ഇവര് വീണ്ടും എത്തും. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്കിവിടെ മനസ്സിലായി, ഈ രാജവിദ്യ രാജഗുഹ്യം എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനോട് ചെയ്യുന്ന ആ സേവനങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് എന്ത് വേണ്ടി വരും? ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവർക്ക് വീണ്ടും എത്തേണ്ടതായിട്ട് വരും. അടുത്തതിൽ പറയുന്നത് മയാ തദമിദം സർവം ജഗദവ്യക്ത മൂർത്തിന മത്സാനി സർവഭൂതാനി നാചാഹം തേഷു വസ്തിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പറയുന്നത് അവ്യക്തമായ രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ് ചെയ്യുന്നത്. എല്ലാ ഭൂതങ്ങളും സർവഭൂതങ്ങളും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, അവ്യക്തമായ രൂപത്തില് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കാണ്. നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അവ്യക്തമായ രൂപത്തില് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? എല്ലാവരും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ പറയുന്നു. നമുക്ക് എന്തുകൊണ്ടാണ് കാണാൻ സാധിക്കാത്തത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴാണോ നമ്മള് ഇപ്പൊ ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിശുദ്ധി കിട്ടുന്നത്, പരിപൂർണത നേടാൻ സാധിക്കുന്നത്, അപ്പൊ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗാ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. പറയുന്നു, സൃഷ്ടിജാലങ്ങളൊന്നും ഭഗവാൻ പറയാണ്, ഈ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ എന്നാ പറയുന്നത്. സർവഭൂതങ്ങളുടെയും പരിപാലകൻ ആരാണ്? ഭഗവാനാണ്. സർവവ്യാപിയാണ് ആര്? ഭഗവാൻ. എങ്കിലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ആര്? ഭഗവാൻ. മറിച്ച് ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. സൃഷ്ടിജാലങ്ങളൊന്നും ആരിൽ സ്ഥിതി ചെയ്യുന്നില്ല? ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാന്റെ യോഗാപ്രഭാവം പറയാണ്, സർവഭൂതങ്ങളുടെയും പരിപാലകനാണ് ഭഗവാൻ, സർവവ്യാപിയാണ് ഭഗവാൻ. എങ്കിലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല ഭഗവാൻ. എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്. അല്ലാതെ പ്രപഞ്ചത്തിന്റെ ഒരു അംശമായിട്ടല്ല ഭഗവാനെ കാണേണ്ടത്. പ്രപഞ്ചം ഉത്ഭവിച്ചിരിക്കുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതെങ്ങനെയാണെന്ന് പറയാണ്, ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും ഭഗവാനിലാണ്, എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞത് മനസ്സിലാക്കി തരാണ് നമുക്ക്. അപ്പൊ സാധാരണ മനുഷ്യന്മാർക്ക് അത് ഊഹിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നതെന്ന് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എങ്ങനെയാ പറയുന്നത്? ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ എല്ലാ സൃഷ്ടികളും എങ്ങനെയാണ്? ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തിലുള്ള വായു, ആ കാറ്റ്, അതാണ് എന്ത്? പ്രപഞ്ചത്തിന്റെ മഹത്തായിട്ടുള്ള ആവിർഭാവം. അപ്പൊ വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തില് സ്വാധീനം ചെലുത്തുന്നതാണ് വായുവിന്റെ ചലനം. അപ്പൊ അത്രയും മഹത്തരമായിട്ടുള്ളതാണ് എന്ത്? വായു. പക്ഷേ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആകാശത്തിലാണ് ആ വായു സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് അത് കടക്കാനായിട്ട് സാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് എന്ത്? ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചം പരമമായ ഭഗവത് ഇച്ഛയാലാണ് നിലനിൽക്കുന്നത്. എല്ലാതും എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? അതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഹിതം അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? അനങ്ങാനായിട്ട് സാധിക്കില്ല.
പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ആ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ്. ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ഭഗവാന്റെ അധീനതയിലാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ അധ്യായത്തിൽ. എങ്ങനെയാണ് ആ ഭഗവാന്റെ പുരുഷാവതാരങ്ങള്? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആവിർഭാവത്തിലാണ് എന്ത് നടത്തുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തപ്പെടുന്നത് നമ്മൾ കണ്ടു. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, ഒടുവില് തിരോഭവിക്കുകയും ചെയ്യുന്നത് ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. ഇനി എന്താ പറയുന്നത് അടുത്ത ശ്ലോകത്തില്? ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും എല്ലാതും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്, ഭഗവാന്റെ അധീനതയിലാണ് ഈ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. പക്ഷെ ഈ കർമ്മങ്ങൾക്കൊന്നും എന്ത് സാധിക്കില്ല? ഭഗവാനെ ബന്ധിക്കാനായിട്ട് സാധിക്കില്ല. ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാനായിട്ട് കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഉദാസീനനെ പോലെയാണ്. അപ്പൊ എല്ലാം ഭഗവാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നുമായിട്ടും ആർക്ക് ബന്ധമില്ല? ഭഗവാൻ ഒരു ബന്ധവും ഇല്ല. ഒന്നിനായിട്ടും യാതൊരു എന്തുമില്ല, ഒരു അടുപ്പവും ഇല്ല എന്ന് പറയാം നമുക്ക്. അതിനായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധമില്ല, അങ്ങനെ തന്നെ പറയില്ല. നമുക്ക് ഒന്നുമായിട്ടും യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ലാതെ ഒരു ഉദാസീനനെ പോലെയാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് എല്ലാ പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ, ഒരു ഭൗതിക പ്രവർത്തനത്തോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നുമായിട്ടും ആർക്ക് കണക്ഷൻ ഇല്ല? ഭഗവാന് യാതൊരു വിധത്തിലുള്ള മമതയില്ല. അതേപോലെയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. എല്ലാം ചെയ്യുന്നു മാത്രം. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ പറയുന്നത്, അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി, അപ്പൊ ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് എങ്ങനെയാണ്? ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കും. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുന്നു, സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ നിയമം അനുസരിച്ച് പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ്. ആ ശക്തി വിശേഷങ്ങളിൽ ഒന്നാണ്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതി ചരാചരങ്ങളെ, സർവ്വചരാചരങ്ങളെ, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള സർവ്വചരാചരങ്ങളെ സൃഷ്ടിക്കുന്നതും അതേപോലെ തന്നെ സംഹരിക്കുന്നതും ചെയ്യുന്നത് ആരുടെ നിർദ്ദേശം അനുസരിച്ച്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച്. അപ്പൊ ഭൗതിക ലോകത്തില് ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് തന്റെ ഇഷ്ടത്തിനല്ല പ്രവർത്തിക്കുന്നത്. എല്ലാം ചെയ്യുന്നത് ആരുടെ നിർബന്ധപ്രകാരം, നിർദ്ദേശപ്രകാരമാണ്? ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ്. ഭൗതിക പ്രകൃതിയുടെ ചുമതല അപ്പൊ ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണെന്ന് പറയാം. അപ്പൊ എല്ലാതും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് പ്രകൃതിയും പ്രവർത്തിക്കുന്നത്. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവാമജാനന്തോ മമാഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ പറയുന്നത് മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ, മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം ആർക്കറിയില്ല? അവർക്കറിയില്ല. അപ്പൊ ഭഗവാൻ മനുഷ്യരൂപത്തില് ഭഗവാൻ അവതരിക്കുമ്പോ എല്ലാവരും എന്താ ചിന്തിക്കുന്നത്? ഭഗവാനായിട്ടല്ല, ഒരു മനുഷ്യനായിട്ടാണ് കാണുന്നത്. അങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവരൊക്കെ മൂഢന്മാരാണെന്നാ പറയുന്നത്. അവജാനന്തി മാമൂഢ എന്നാ പറഞ്ഞത്. അപ്പൊ മനുഷ്യരൂപത്തില് അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാര് നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ മനുഷ്യരായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് ആർക്കും അറിയാൻ സാധിക്കുന്നില്ല.
മോഹകർമാണോ മോഹജ്ഞാനാവിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ ഇങ്ങനെ മോഹിതരായവര്, എങ്ങനെ മോഹിതരായിട്ടുള്ളവര്? ഈ മൂഢന്മാരായിട്ടുള്ളവര്, അങ്ങനെയുള്ളവരെ കുറിച്ചാ പറയുന്നത്. ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായിട്ടുള്ള ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവര് ആസുരങ്ങളായിട്ടുള്ള നിരീശ്വരപരമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് ആകൃഷ്ടരാകും. ആ വ്യാമോഹാവസ്ഥയില്, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്താണ്, അവരുടെ മുക്തിക്ക് വേണ്ടിയുള്ള പ്രതീക്ഷകള്, ഫലോദിഷ്ട കർമ്മങ്ങള്, ജ്ഞാനാർജനം, ഇതൊക്കെ പാഴായി പോകും. ഇത് ആരെ കുറിച്ചാ പറഞ്ഞത്? നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്, മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന് അവരാരായിട്ടാണ്? മൂഢന്മാരൊക്കെ ഭഗവാനെ ചിന്തിക്കുന്നത്, ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അവര് മൂഢന്മാര് ഭഗവാനെ നിന്ദിക്കും. അവർക്ക് ആരെ അറിയില്ല? ഭഗവാനെ അറിയില്ല. അപ്പൊ അങ്ങനെയുള്ളവര്, ആ മൂഢന്മാരായിട്ടുള്ള ആളുകള്, അവര് ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങളിൽ അവർ ആകൃഷ്ടരാകും. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താ സംഭവിക്കുന്നത്? അങ്ങനെയുള്ളവരുടെ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകള്, ഫലോദിഷ്ട കർമ്മങ്ങൾ, അവരെന്ത് ചെയ്തിട്ടുണ്ടാവും? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കുറെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, കുറെ ജ്ഞാനം നേടിയിട്ടുണ്ടാവും. അതൊക്കെ അവരുടെ എന്താവും? പാഴായി പോകും. കാരണം അവര് ഭഗവാനെ നിന്ദിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരുടെ മുക്തിക്കുള്ള പ്രതീക്ഷകൾ ഇല്ലാതാകുന്നു. പിന്നെ ഫലോദിഷ്ട കർമ്മങ്ങള്, ജ്ഞാനാർജനം, ഇതൊക്കെ അവരുടെ പാഴായി പോകും. എന്ത് ചെയ്യുന്നത് കൊണ്ട്? അവര് ഭഗവാനെ നിന്ദിക്കുന്നത് കൊണ്ട്. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്ത്യാനന്യ മനസ്സോ ജ്ഞാത്വോ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇനി ഭഗവാൻ ആരെ കുറിച്ചാ പറയണത്? വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളെ കുറിച്ച് പറയണം. ഇപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞത് ആരെ കുറിച്ചാണ്? മൂഢന്മാരെ കുറിച്ച്, അതായത് ഭഗവാനെ നിന്ദിക്കുന്നവരെ കുറിച്ച്. ഇനി ഭഗവാനെ നിന്ദിക്കാത്ത, ഭഗവാനെ പ്രണാമിക്കുന്നവരെ കുറിച്ച് പറയാണ്, വിശിഷ്ടാത്മാക്കളെ കുറിച്ച് പറയാണ്. അങ്ങനെ അതൊരു വ്യാമോഹം ബാധിക്കാത്തവര്, അങ്ങനെയുള്ളവര് വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി അല്ലെങ്കിൽ യോഗമായ, അതിനാൽ സുരക്ഷിതരാണ് ആര്? ഈ പറഞ്ഞ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തികള്, അതായത് വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ അല്ലെങ്കിൽ മഹാത്മാക്കൾ എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ളവര് ആരാൽ സംരക്ഷിതരാണ്? ദൈവിക പ്രകൃതിയാൽ അല്ലെങ്കിൽ യോഗമായാൽ അല്ലെങ്കിൽ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയാൽ സംരക്ഷണം കിട്ടും, സുരക്ഷിതരാണ് അവരെല്ലാം. അപ്പൊ അവര് അങ്ങനെയുള്ള ഭക്തന്മാര് ഭഗവാൻ എങ്ങനെയാണ് ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നത്? സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യയനായ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അങ്ങനെയുള്ളവര് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുക. അപ്പൊ രണ്ട് കൂട്ടരെ കുറിച്ചുകൂടെ പറഞ്ഞു. ഒന്ന് ഭഗവാനെ നിന്ദിക്കുന്നവര്, അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവര് ജ്ഞാനം നേടിയതും പിന്നെ അതുപോലെ തന്നെ മോക്ഷപ്രതീക്ഷകളും, പിന്നെ വേറൊരെണ്ണം കൂടി പറഞ്ഞല്ലോ, മോക്ഷപ്രതീക്ഷകളും ജ്ഞാനാർജനവും, പിന്നെ വേറെ എന്താ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? ഫലോദിഷ്ട കർമ്മങ്ങൾ അല്ലെ? ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ അവരുടെ നഷ്ടമാകുന്നു പറഞ്ഞു നമ്മള്. അങ്ങനെയുള്ളവരുടെ മോക്ഷത്തിനുള്ള മോക്ഷമാർഗവും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു പറഞ്ഞു. ഇവിടെ പറയുന്നത് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായവർ, വ്യാമോഹം ബാധിക്കാത്തവര്, അവരെങ്ങനെയാണ്? അവരെ ദൈവിക പ്രകൃതിയാണ് സംരക്ഷിക്കുന്നു. മാത്രമല്ല അവരെങ്ങനെയാണ്? ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ട്? സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യയനായ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ളവര് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ രണ്ട് കൂട്ടരും, ഒന്ന് ഭഗവാനെ നിന്ദിക്കുന്നവരും ഒന്ന് ഭഗവാനെ വന്ദിക്കുന്നവരും, ആ രണ്ട് കൂട്ടരെ കുറിച്ചാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്. സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. ഇനി ഈ പറഞ്ഞ ഭഗവാനെ വന്ദിക്കുന്ന
മഹാത്മാക്കള്, വിശിഷ്ടാത്മാക്കള് അവരെന്താ ചെയ്യുന്നത്? എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രയത്നിച്ചും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവര് മഹാത്മാക്കൾ എന്താ ചെയ്യുന്നത്? എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുന്നു, നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രയത്നിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഇവർ നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ മഹാത്മാക്കള് എന്താ ചെയ്യുന്നത്? ഭഗവാനെ സതതം കീർത്തയന്തോ മാം എന്നാ പറഞ്ഞ, സതതം എല്ലായ്പ്പോഴും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ? നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്തുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം ഋക്സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെയാണ്. അപ്പൊ ലോകത്തിന്റെ അമ്മയും ഞാനാണ്, അച്ഛനും ഞാനാണ്, രക്ഷകനും ഞാനാണ്, പിതാമഹനും ഞാൻ തന്നെയാണ്. അറിയേണ്ടത് ആരെ കുറിച്ചാണ്? എന്നെ കുറിച്ചാണ്. പവിത്രമാകുന്നത് ആരാണ്? പവിത്രമാകുന്നത് എന്നിലൂടെയാണ്. പ്രണവം ഞാനാണ്. ഋക്ക് സാമ യജുർ വേദങ്ങളെല്ലാം ആര് തന്നെ? ഭഗവാൻ തന്നെ. അപ്പൊ എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ആരെയാണ്? ഭഗവാനെയാണ് അറിയുന്നത്. അമ്മയും, ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ഞാൻ തന്നെയാണ്. പവിത്രമാകുന്നത് ആരിലൂടെയാണ്? ഭഗവാനിലൂടെയാണ്. പ്രണവം ഭഗവാനാണ്. ഋക്ക് സാമ യജുർ വേദങ്ങള് എല്ലാം ആര് തന്നെയാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ആരാണ്? ഞാനാണ്. അപ്പൊ ലക്ഷ്യം ഞാനാണ്, ഭരണകർത്താവ് ഞാനാണ്, പ്രഭു ഞാനാണ്, സാക്ഷി ഞാനാണ്, വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും എല്ലാം ഞാൻ തന്നെയാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ലക്ഷ്യം ഭഗവാനാണ്, ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയം ഉറ്റമിത്രം എല്ലാം ഭഗവാൻ തന്നെ. പിന്നെ സൃഷ്ടി നടത്തുന്നതും സംഹാരം ചെയ്യുന്നതും എല്ലാറ്റിന്റെ അടിസ്ഥാനവും പിന്നെ ശാശ്വതമായ ബീജവും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ആ ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ എല്ലാവർക്കും അർജുനോട് ഭഗവാൻ പറയാണ്, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഊർജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് ഊർജം പ്രദാനം ചെയ്യുന്നത്. അത് ഊർജം പലതരത്തിൽ ഊർജം പ്രദാനം ചെയ്യുന്നുണ്ട്. വൈദ്യുതിയായാലും സൂര്യനായാലും ചൂടും വെളിച്ചവും എല്ലാം നൽകുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ മഴ പെയ്യിക്കുന്നത്, മഴക്കാലത്ത് മഴ പെയ്യിക്കുന്നതും മഴക്കാലം അല്ലാത്തപ്പോ മഴ പെയ്യാതിരിക്കുന്നതും നിർത്തുന്നതും ആര് തന്നെ? അതും ഭഗവാൻ തന്നെ. ഞാനാണ് അമൃതം, മരണമില്ലാത്തൊരവസ്ഥയുണ്ടാക്കുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെ. മരണമായിട്ട് വരുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെ. ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ എല്ലാറ്റിന്റെയും അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പിന്നെ പറയുന്നു, സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് വിമുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ സ്വർഗീയ സുഖങ്ങള്, സ്വർഗസുഖങ്ങള് കാക്ഷിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവര്, വേദം പഠിക്കുന്നവരും സോമപാനം ചെയ്യുന്നവര്, സോമപാനം എന്ന് വെച്ചാല് സോമരസം പാനം ചെയ്യുന്നവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് എല്ലാവരും ഭജിക്കുന്നത്. കാരണം പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ദിവ്യസുഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ തരത്തിൽ വേദപഠനം നടത്തുന്നതും സോമപാനം ചെയ്യുന്നതും ഒക്കെ അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പാപഫലങ്ങളിൽ നിന്നെല്ലാം മുക്തമായിട്ട് പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ ലോകത്തിൽ വസിച്ച്
സ്വർഗത്തില് അവർക്ക് സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാനോട് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? തേത്തം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയ സുഖങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷണികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇങ്ങനെ ഈ സ്വർഗീയ സുഖങ്ങളെല്ലാം കാക്ഷിച്ചുകൊണ്ട് ഒട്ടേറെ സുഖങ്ങൾ അനുഭവിച്ചിട്ട് അവരുടെ പുണ്യഫലങ്ങളെല്ലാം ചെയ്തു തീരും. ആ പുണ്യഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോ അവർക്ക് വീണ്ടും എവിടേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും? ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. കുറെ സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാനുള്ള ഫലങ്ങൾ കിട്ടി. അപ്പൊ അത് അനുഭവിക്കാൻ വേണ്ടി സ്വർഗത്തിൽ പോയി ആ സ്വർഗീയ സുഖങ്ങളെല്ലാം നഷ്ടപ്പെട്ടു വരുമ്പോ അവർക്ക് വീണ്ടും ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് അപ്പൊ ഇത്തരം വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖ അന്വേഷണ ഭോഗികൾക്ക് സുഖാനുഭോഗ അന്വേഷികൾക്ക് ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ വേറൊന്നും കിട്ടാനില്ല. അപ്പൊ അവരുടെ ധാരണ എന്താണ്? ഏറ്റവും വിശേഷപ്പെട്ടത് ഇതാണ്, ഇതിനേക്കാളും വലുത് വേറെ ഒന്നുമില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതാണ് ഇവിടെ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നാണ് അതിനെ പറയുന്നത്. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ഇങ്ങനെ എന്ത് വന്നുകൊണ്ടിരിക്കും? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ക്ഷീണേ പുണ്യ, ആ പുണ്യം ക്ഷയിക്കുമ്പോ വീണ്ടും മർത്യലോകത്തിലേക്ക് പ്രാപിക്കുന്നു, വിശന്തി പ്രാപിക്കുന്നു. അതാണ് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നതുകൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത്. ഇനി ഭഗവാൻ പറയാണ് അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ് ഇവിടെ? എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോട് കൂടി ആരാണോ എന്നെ എല്ലായ്പ്പോഴും ഹരേ കൃഷ്ണ. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോട് കൂടി ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അപ്പൊ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, ആരാണോ ധ്യാനിക്കുന്നത്, ഭഗവാന്റെ ദിവ്യമായ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടുകൂടി ആരാണോ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നത് അവർക്ക് എന്താ ഭഗവാൻ ചെയ്യുന്നത്? അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഒന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ ദിവ്യ രൂപത്തെ ധ്യാനിക്കുക, ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കുക, അത് മാത്രം ചെയ്താൽ മതി. ബാക്കി ആര് നോക്കും? ഭഗവാൻ നോക്കും. അങ്ങനെ ചെയ്യുന്നവർക്ക്, ഭക്തിയോട് കൂടി ഭഗവാനെ ആരാണോ ധ്യാനിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും എന്നിവിടെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കേണ്ടയും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ വേണ്ടതെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമുക്കറിയില്ല, ഭഗവാൻ അറിയാം. അപ്പൊ നമുക്ക് വേണ്ടത് ആര് നൽകും? ഭഗവാൻ. നമ്മൾ ചോദിക്കുന്നതല്ല ഭഗവാൻ നൽകുന്നത്, നമുക്ക് വേണ്ടത് ഭഗവാൻ നൽകും. പിന്നെ നമുക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി തരികയും ചെയ്യും. യേപന്യദേവതാ ഭക്ത യജന്തെ ശ്രദ്ധയാന്വിതഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര് അല്ലെങ്കിൽ വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവര് വാസ്തവത്തിൽ അവരും ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് എല്ലാവരും ഉപാസിക്കുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും ശരിക്കും ആരെ തന്നെയാണ് ഉപാസിക്കുന്നത്, ആരാധിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്, ഉപാസിക്കുന്നത്. കാരണം എല്ലാവരും ആരുടെ അംശമാണ്? ഭഗവാന്റെ അംശമാണ്. പക്ഷെ അവരാ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല എന്ന് പറയാണ് അവിടെ. ഭഗവാനെ തന്നെയാണ് അവർ ആരാധിക്കേണ്ടത്. നേരെ മറിച്ച് അവരൊക്കെ ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. പക്ഷെ ശരിക്കും അവര് ദേവന്മാരെ ആരാധിച്ചാലും അവരാരാധിക്കുന്ന തുല്യാണ്, ഭഗവാൻ ആരാധിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ ആ ചെയ്യുന്നത് എന്തല്ല? വിധിപ്രകാരമല്ല, അവിധിപൂർവകം എന്നാണ് പറയുന്നത്. വിധിപ്രകാരമല്ല.
എന്തുകൊണ്ടാണത് പറയുന്നത്? യാന്തി ദേവാവൃത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവർ എവിടെ പോയാ ജന്മം എടുക്കുന്നത്? ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. പിതൃപൂജകര് പിതൃക്കളുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവര് അവരോടൊപ്പം ആണ് ജനിക്കുക. അപ്പൊ ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവര് അവരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ പറയുന്നത് ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാർ എവിടെ വന്ന് ജീവിക്കും? ഭഗവാന്റെ ഒപ്പം ജീവിക്കും. മറ്റുള്ളവരൊക്കെ എന്താണ്? അവരവരുടെ ലോകത്ത് പോയിട്ട് ജന്മം എടുക്കുന്ന പറഞ്ഞല്ലേ. ദേവന്മാരെ ആരാധിച്ചാല് ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജന്മം എടുക്കും. പിതൃപൂജകര് പിതൃലോകത്ത് പോയിട്ട് ജന്മമെടുക്കും. പിന്നെ പിതൃപൂജകര് ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവര് അവരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാരോ ഭഗവാനോടൊപ്പം ജീവിക്കുന്ന പറയുന്നത്. ഭഗവാനോടൊപ്പം ജീവിക്കും. മറ്റുള്ളവര് അവരുടെ ലോകത്ത് പോയിട്ട് ജന്മമെടുക്കും. കാരണം ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാകും? മരണമുണ്ടാകും. ജീവിക്കുകയാണെങ്കിലോ നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ മറ്റുള്ള ദേവന്മാരുടെ ലോകത്ത് പോയാൽ ജന്മമെടുക്കും. ഭഗവാന്റെ ലോകത്ത് പോയാല് ജീവിക്കുകയാണ് ചെയ്യുന്നത്. പത്രം ഇനി എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യാ ബഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ജലമോ ഫലമോ എന്താകട്ടെ അത് ഞാൻ സ്വീകരിക്കും. അപ്പോ സ്നേഹത്തോടു കൂടി ഭക്തിയോടു കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് അത് എന്തായാലും, ഇലയായാലും പൂവായാലും ഫലമായാലും ജലമായാലും അത് ഭഗവാൻ സ്വീകരിക്കുമെന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹത്തോടെ ആയിരിക്കണം, ഭക്തിയോടെ ആയിരിക്കണം ഭഗവാന് സമർപ്പിക്കേണ്ടത്. അത് എന്തായാലും, ഇല എന്ന് വെച്ചാൽ തുളസിയിലയാണ്. പൂക്കളായാലും ഇലയായാലും ഫലങ്ങള് ഫലവർഗ്ഗങ്ങൾ പഴവർഗ്ഗങ്ങൾ എന്തായാലും, ജലം വെള്ളം തോയം എന്ന് വെച്ചാല് ജലം, അതെന്തായാലും ഭഗവാൻ സ്വീകരിക്കും. എങ്ങനെ കൊടുക്കണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടിയായിരിക്കണം ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് മാത്രമാണ് ഭഗവാൻ പറയുന്നത്. എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ പറയുന്നത് നമുക്ക്? യത്കരോഷിയതശ്നാസി യജ്ജുഹോഷീതദാസിയത് യത്പാസ്യസി കൗന്ദേയ തത്കുരുഷോ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തി പുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ ഭഗവാൻ പറയാണ്, നീ എന്ത് ചെയ്യുമ്പോഴും ഇതെല്ലാം എങ്ങനെ ചെയ്യണം? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്ത് ഭക്ഷിക്കുക, എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം കൊടുക്കുക, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോ എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. എന്തിനാ അതൊക്കെ പറയുന്നത്? ഏതൊരു സന്ദർഭത്തിലും നമ്മൾ ഭഗവാനെ മറക്കാതിരിക്കാൻ. നമ്മുടെ ജീവിതം ഭഗവാനെ മറന്നുകൊണ്ട് നമുക്കൊരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, എന്ത് ഭക്ഷിക്കുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോഴും, അതായത് നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു സമയം പോലും, ഒരു സെക്കൻഡ് പോലും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഉണ്ടാവാൻ പാടില്ല? ഭഗവാനെ മറന്നുകൊണ്ട് ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? ഇതേപോലെ ചെയ്യാൻ. നീ എന്ത് ചെയ്യാ, എന്ത് നിവേദിക്കുക, എന്ത് ഭക്ഷിക്കുക, എന്ത് ദാനം ചെയ്യുക, തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. സമ്മോഹം സർവഭൂതേഷു നമേ ദേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതമില്ല, എല്ലാറ്റിനോടും എങ്ങനെയാണ് എനിക്കുള്ളത്? സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസരം ആരാണ് എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അവൻ എന്നിൽ അധിവസിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, എനിക്ക് ആരോടും അസൂയയില്ല. ഭഗവാൻ ആരോടും അസൂയയില്ല, ആരോടും പക്ഷപാതവും ഇല്ല. എല്ലാറ്റിനെയും ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? സമഭാവനയോടെയാണ് എല്ലാത്തിനെയും ഭഗവാൻ കാണുന്നത്. പക്ഷേ എന്താ പറയണത്? ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത്, ഭക്തിയോട് കൂടി എന്നെ സേവിക്കുന്നത് ആരാണോ അയാൾ എന്നും എന്റെ സുഹൃത്തായിരിക്കും,
ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. അവൻ എവിടെ വസിക്കുന്നത്? എന്നിൽ അധിവസിക്കും. അപ്പൊ ഭഗവാന് ശരിക്കും പറഞ്ഞാൽ ആരോടും അസൂയൊന്നുമില്ല, പക്ഷാപാതമൊന്നുമില്ല, എല്ലാവരെയും സമഭാവനയോടാണ് കാണുന്നത്. പക്ഷെ എന്നാലും ചെറിയൊരു ഇഷ്ടം ആരോട് കൂടുതലുണ്ട്? ഭക്തന്മാരോട് ഭഗവാൻ കൂടുതലുണ്ട്. കാരണം ഭഗവാൻ പറഞ്ഞ എന്താണ്? ഭക്തി പുരസരം എന്നെ സേവിക്കുന്നവർക്ക് ഞാൻ സുഹൃത്തായിരിക്കും, അയാൾ എന്റെയും സുഹൃത്തായിരിക്കും, അവൻ എപ്പോഴും എന്നിലായിരിക്കും അധിവസിക്കുന്നത് എന്നിവിടെ ഭഗവാൻ പറയുന്നു. ഇനി ഭഗവാൻ പറയാണ്, അപി ചേസുതുരാചാരോ ഭജതേ മാമനന്യഭക് സാധുരേവ സമന്തവ്യ സമ്യകാ വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇനി ഭഗവാൻ പറയാണ്, ചിലപ്പോ അത്യന്തം ഹീനമായ ഒരു വ്യക്തിയായിരിക്കും, ഹീനപ്രവർത്തികൾ ചെയ്ത ദുഷ്ടപ്രവർത്തികളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായാല് ഭഗവത് സേവനത്തില് പിന്നീട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണ്, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോവുകയാണെങ്കിൽ അയാളെ നമ്മൾ പിന്നെ എങ്ങനെ കാണണം? സാധുവായിട്ടാണ് കാണേണ്ടത്. അയാളെ ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികൾ ചെയ്ത വ്യക്തിയായിട്ട് കാണാൻ പാടില്ല. അവരെ നമ്മൾ എങ്ങനെ കരുതണം? സാധുവായിട്ട് കരുതണം. കാരണം അയാളുടെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നു. അപ്പൊ എത്ര ഹീനമായിട്ടുള്ളൊരു ദുഷ്കർമ്മം ചെയ്ത വ്യക്തിയായാൽ പോലും ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ അയാളെ നമ്മള് സാധുവായിട്ടാണ് കാണേണ്ടത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകത്തിൽ എന്ന് പറയുന്നത് ഭഗവാൻ ക്ഷിപ്രം ഏതാ? ഹരേ കൃഷ്ണ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഇനി ഭഗവാൻ എന്താ പറയണത്? അവൻ വേഗത്തിൽ തന്നെ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശ്യതി എന്നാ പറയണത്. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് വേഗത്തിൽ തന്നെ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അപ്പൊ പറയാണ്, കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കും. ആരോടാ പറയണത്? ഇത്രയും കാര്യങ്ങൾ ഭഗവാനാ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഭഗവാൻ അർജുനനോട് പറയാണ്, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കാൻ ആരോടാ ഭഗവാൻ പറയുന്നത്? ഇവിടെ അർജുനനോടാ പറയുന്നത്. എന്തുകൊണ്ടാണ് അർജുനനോട് ഭഗവാൻ പറയണത് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കാനായിട്ട്? ഹരേ കൃഷ്ണ. പോയോ എല്ലാവരും? ഇല്ല. എന്ത് പറഞ്ഞ ഹരേഷ്? ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല. എന്ന് ഭഗവാൻ ആരോട് പറഞ്ഞു പ്രഖ്യാപിക്കാൻ? അർജുനനോട് പറഞ്ഞു അല്ലെ? നമേ ഭക്തി കൗന്ദേയ എന്ന് പറഞ്ഞു. അർജുനനോടാ പറഞ്ഞത്, നീ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. എന്തുകൊണ്ടാണ് അർജുനനെ കൊണ്ട് പറയിക്കുന്നത് ഭഗവാൻ? എന്തുകൊണ്ടായിരിക്കും അർജുനനോട് പറയുന്നത്? ഭഗവാന്റെ ഭക്തനായതുകൊണ്ട്. അർജുനൻ ഭഗവാന്റെ ഭക്തനായതുകൊണ്ട്. അപ്പൊ എന്തുകൊണ്ട് അർജുനനോട് പറയുന്നു അങ്ങനെ പ്രഖ്യാപിക്കാൻ? ഭഗവാന് പറഞ്ഞൂടെ? ഇത്രയും നേരം ഭഗവാനല്ലോ ഒക്കെ പറഞ്ഞത് നമുക്ക്. എന്ത്? അർജുനൻ ഭഗവാന്റെ മിത്രമായതുകൊണ്ട്. അതായത് അർജുനൻ ഭക്തനാണ് ഭഗവാന്റെ അല്ലെ? ഭക്തൻ പറഞ്ഞാൽ ആര് കേൾക്കും? ഭഗവാൻ കേൾക്കും അല്ലെ? ഭഗവാൻ പറഞ്ഞ വാക്ക് ചിലപ്പോ ഭഗവാൻ തെറ്റിക്കും. ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോ ഭഗവാൻ പറഞ്ഞു, ആരാണ് നമ്മുടെ ദുര്യോധനന്റെ അടുത്തല്ലേ, ദുര്യോധനും അർജുനനും പോയപ്പോ രണ്ടുപേരും ഭഗവാൻ ആരെ പക്ഷത്ത് നിൽക്കും, ഭഗവാന്റെ സൈന്യം ആരെ പക്ഷത്ത് നിൽക്കും എന്നുള്ളത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ യുദ്ധത്തില് ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ദുര്യോധനൻ ചോദിച്ചു, ഉറപ്പാണ് ആയുധം എടുക്കില്ല എന്നുള്ള? പറഞ്ഞ അതെ, ഞാൻ ആയുധം എടുക്കില്ല. അപ്പൊ ഭഗവാൻ ആരെ പക്ഷത്ത് കൂടി? പാണ്ഡവരുടെ പക്ഷത്ത് കൂടി. കാരണം ദുര്യോധന ആയുധം എടുക്കാത്ത ഭഗവാന് വേണ്ട. അപ്പൊ ഭഗവാന്റെ സേനയാണ് ആരുടെ കൂടെ പോയത്? ദുര്യോധന പക്ഷത്തും ഭഗവാൻ പോയി, ഇവരുടെ പക്ഷത്തും. അപ്പൊ ഭഗവാൻ വാക്ക് അവിടെ കൊടുത്തെന്താണ്? ഞാൻ ആയുധം എടുക്കില്ല എന്ന്.
പക്ഷെ ഭഗവാന്റെ ഭക്തൻ എന്താ ആഗ്രഹം ഉണ്ടായിരുന്നു? ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആർക്കാണ്? ഭഗവാന്റെ ഏത് ഭക്തനാണ് അവിടെ ആഗ്രഹം ഉണ്ടായിരുന്നത്? ഭഗവാന്റെ ആ വീരഭാവം കാണാനായിട്ട് ആഗ്രഹിച്ചത് ആര് ഭക്തനാണ്? ഭീഷ്മ പിതാമഹൻ അല്ലെ? അപ്പൊ ആ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ എന്ത് ചെയ്തു? ഭഗവാന്റെ വാക്ക് അവിടെ ഭഗവാൻ തെറ്റിച്ചു. അപ്പൊ ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാന്റെ വാക്ക് ഭഗവാൻ ചിലപ്പോ പാലിക്കണം എന്നില്ല. ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. അപ്പൊ ഇവിടെ അർജുനൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് എപ്പോഴും ആര് പാലിക്കും? ഭഗവാൻ പാലിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആരോടെ പറയുന്നത്? അർജുനനോട് പറയാണ്, കുന്തിപുത്ര കൗന്ദേയ നീ പ്രഖ്യാപിക്കൂ എന്നാ പറയണത് അല്ലെ? അർജുനനോട് പറയാണ്, കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. എന്ത്? എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. നമേ ഭക്ത പ്രണശ്യതി എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യൂപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്ര സ്തേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നെ ആശ്രയിക്കുന്നവർ ആരായാലും, അധമകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും, സ്ത്രീകൾ പൊതുവെ എന്താണ് ഇത്തരം കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങളൊന്നും അവർക്ക് അത്രയും അറിവുണ്ടാവില്ല. പക്ഷെ അവരായാൽ പോലും, അല്ലെങ്കിൽ കച്ചവടക്കാരായാലും ശൂദ്രരായാലും, ഇപ്പൊ ബുദ്ധി കുറഞ്ഞവർ, സ്ത്രീകൾ പറയും പൊതുവെ ബുദ്ധി കുറഞ്ഞവരാന്നൊക്കെ പറയില്ലേ, അപ്പൊ ഏത് കാറ്റഗറിയിലുള്ളവരായാലും ശരി അവർക്കൊക്കെ എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് ആരായാലും, ഏത് തലത്തിലുള്ള വ്യക്തിയായാലും ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കുമെന്നിവിടെ ഭഗവാൻ പറയുന്നത്. എന്നിട്ട് ഭഗവാൻ എന്താ പറയണത്? മന്മനാഭവ മത്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഭഗവാൻ പറയാണ്, ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ ഭഗവാനിൽ തന്നെ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ആദ്യം തന്നെ ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ ഭഗവാനിൽ മുഴുകി ഇരിക്കുന്നവർക്ക്, പൂർണ്ണമായിട്ട് ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് പറയണം. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു, ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ലാസ്റ്റ് ഭഗവാൻ എന്താ വന്ന് നിൽക്കുന്നത്? എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. എന്നിൽ തന്നെ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. മന്മനാഭവ മത്ഭക്തോ മദ്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവം ആത്മാനം മത്പരായണ എന്ന് പറയണം. അപ്പൊ എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നിന്ന്, മാലിന്യം നിറഞ്ഞ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അൾട്ടിമേറ്റ് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഭക്തനാവാനാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്ത വൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? നിർത്തതില്